സന്ദർശകരാൽ തിങ്ങി നിറഞ്ഞ 38-ാമത് ഷാർജ രാജേന്ദ്ര പുസ്തകോത്സവത്തിന്റെ 3-ാം ദിനം. ഗായിക കെഎസ് ചിത്ര അടക്കമുള്ള പ്രമുഖരാണ് ഇന്ന് മേളയെ ധന്യമാക്കിയത്. നിരവധി പുസ്തക പ്രകാശനവും ഇന്ന് നടന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഷിജോ വെട്ടിക്കുഴ ചേരുകയാണ്. ഷിജോ, ഈ ഒരു ദിവസത്തെ 3-ാം ദിനത്തിന്റെ അവസാന നിമിഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എങ്ങനെയാണ് നിലവിലെ ഒരു തിരക്ക്? അഞ്ജു, ശാരദ രാജ്യാന്തര പുസ്തകമേള അതിൻ്റെ 3-ാം ദിനത്തിലാണ്. ആദ്യ വെള്ളിയാഴ്ച പുസ്തകോത്സവത്തിൽ ഇന്ന് ഇനി ഏതാനും സമയം കൂടി മാത്രമാണ് പുസ്തകോത്സവ നഗരിയിൽ സന്ദർശകർക്ക് പ്രവേശനമുണ്ടാകുക. 11 മണിയോടുകൂടി ഇന്നത്തെ പ്രധാനപ്പെട്ട പരിപാടികളെല്ലാം തന്നെ അവസാനിക്കും. ഇന്ന് 4 മണി മുതലാണ് സന്ദർശകരെ പുസ്തകോത്സവ നഗരിയിലേക്ക് പ്രവേശിപ്പിച്ചു തുടങ്ങിയത്. ആ സമയം മുതൽ തന്നെ അണമുറിയാത്ത സന്ദർശകരുടെ ഒരു പ്രവാഹം ശാരദ രാജ്യാന്തര പുസ്തകോത്സവ വേദിയിലെ എല്ലാ സ്റ്റാളുകളിലേക്കും എല്ലാ പവലിയനുകളിലേക്കും എല്ലാ ഹാളുകളിലേക്കും ആളുകൾ എത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ സന്ദർശകരെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എല്ലാ ഹാളുകളും തന്നെ മലയാളികൾ കേന്ദ്രീകരിക്കുന്ന, മലയാള പ്രസാധകർ കേന്ദ്രീകരിക്കുന്ന 7-ാം നമ്പർ ഹാളിൽ നമുക്ക് നിൽക്കാൻ കഴിയാത്ത വിധം അത്രയധികമുള്ള ഒരു തിരക്ക് അനുഭവപ്പെടുന്ന ഒരു കാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട പരിപാടികൾ പരിശോധിച്ചാൽ ഏറ്റവും പ്രധാനം മലയാളികളെ സംബന്ധിച്ച് മലയാളികളുടെ പ്രിയ ഗായിക കെ എസ് ചിത്ര പങ്കെടുത്ത ഒരു സംവാദ പരിപാടിയാണ്. ഏതാണ്ട് 1 മണിക്കൂറോളം സമയം കെ എസ് ചിത്ര ആസ്വാദകരുമായി ആരാധകരുമായി സംവദിച്ചു. ഈ ഹാൾ, അതായത് പുസ്തകോത്സവ നഗരിയിലെ ഏറ്റവും വലിയ ഹാൾ, ബോൾ റൂമിലാണ് ഈ ചിത്രയുമായി ബന്ധപ്പെട്ട അവരുടെ സംവാദ പരിപാടി നടന്നത്. ഈ സംവാദ പരിപാടിയിലേക്ക് അതിൽ പങ്കെടുക്കുന്നതിനായി നിരവധി ആളുകൾ വളരെ നേരത്തെ തന്നെ ഹാളിലേക്ക് എത്തിയിരുന്നു. അത് ചിത്രയുടെ പരിപാടി തുടങ്ങുമ്പോഴേക്കും ഈ ഹാൾ നിറഞ്ഞ് കവിയുന്ന ഒരു കാഴ്ച. പിന്നീട് എത്തിയ ആളുകൾക്ക്, പുസ്തകോത്സവ നഗരിയിലേക്ക് എത്തിയ ആളുകൾക്ക്, ചിത്രയുടെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ആളുകൾക്ക് അതിന് കഴിയാതെ പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുകയും ചെയ്തിരുന്നു. കാരണം അത്രയധികം ആളുകളുടെ ഒരു വലിയൊരു തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് പുസ്തകോത്സവ നഗരിയിലെ പ്രധാനപ്പെട്ട ഹാളിലാണ്. ഈ ഹാൾ കടന്നു വേണം ഉള്ളിലേക്ക് എത്താൻ. ആളുകൾ അവസാന നിമിഷങ്ങളാണ് ഇന്നത്തെ ദിനം അവസാനിക്കാൻ. ഈ സമയങ്ങളിൽ പോലും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വന്ന് മടങ്ങുന്ന ആളുകളുണ്ട്. അവധി ദിനമായത് കൊണ്ട് തന്നെ മലയാളികൾ അടക്കം നിരവധി കുടുംബങ്ങൾ, കുട്ടികളും മക്കളും ഒക്കെയായി നിരവധി കുടുംബങ്ങൾ പുസ്തകോത്സവ നഗരിയിലേക്ക് എത്തുകയും ഇവിടെ കാഴ്ചകൾ കാണുകയും നിരവധി കലാ സാംസ്കാരിക സാഹിത്യ പരിപാടികൾ, സംവാദങ്ങൾ ഒക്കെ തന്നെയും ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. നിരവധി പുസ്തകങ്ങളുടെ പ്രകാശന ചടങ്ങുകളും ഇവിടെ നടന്നു. വി ടി ബൽറാം അടക്കമുള്ള പ്രമുഖരും ഇവിടെ ഇന്ന് സന്ദർശിച്ച് മടങ്ങി. ഇത്തരത്തിൽ നിരവധിയായ പരിപാടികൾ കൊണ്ട് സമ്പന്നമായിരുന്നു ശാരദ രാജ്യാന്തര പുസ്തകമേളയുടെ 3-ാം ദിനം. നാളെയും മറ്റൊരു വാരാന്ത്യ അവധി ദിനമാണ്. നാളെയും നിരവധി പരിപാടികൾ ഇവിടെ നടക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികളിൽ ഒന്ന് ടൊവിനോ തോമസ് പങ്കെടുക്കുന്ന പരിപാടി, ക്ഷമിക്കുന്നത് മറ്റന്നാളാണ്. നാളെ സിദ്ദിഖ് പങ്കെടുക്കുന്ന പരിപാടി, ചലച്ചിത്ര നടൻ, മലയാളികളുടെ പ്രിയ സ്വഭാവ നടൻ സിദ്ദിഖ് പങ്കെടുക്കുന്ന പരിപാടിയുണ്ട് നാളെ. ഇതോടൊപ്പം പി ശ്രീരാമകൃഷ്ണൻ, കേരള നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനമടക്കം സുപ്രധാനമായ നിരവധി പരിപാടികൾ ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ശനിയാഴ്ചയാണ് നാളെ. കൂടുതൽ പരിപാടികൾ വരും ദിവസങ്ങളിൽ ശാരദ രാജ്യാന്തര പുസ്തകമേളയിൽ നടക്കും. അഞ്ജു, ജനങ്ങൾക്കൊപ്പം, വാർത്തയ്ക്കൊപ്പം, നന്മയോടൊപ്പം. NTV UAE to the world.